ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ലോട്ടസ് ബിസ്കോഫിന്റെ രണ്ട് പ്രൊഡക്ട്സ് ആണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അതിവിടെ ക്ലാസിക്കൽ ബിസ്കോഫ് ബിസ്ക്കറ്റ്സ് ആണ്. ഇന്നലെ എഴുതി വെച്ചിരിക്കുന്ന MRP 250 ആണ്. പക്ഷെ ഞങ്ങൾക്ക് ആമസോണിൽ നിന്ന് 200 rupees ആയിട്ട് സംഭവം തുറക്കുമ്പോ തന്നെ ചെറുതായിട്ട് സർപ്രൈസ് ആയി. ആദ്യമായിട്ടാണ് ഓരോ ബിസ്ക്കറ്റും പ്ലാസ്റ്റിക്കിൽ റാപ്പ് ചെയ്ത് കണ്ടിട്ടുള്ളത്. പക്ഷെ അതിനനുസരിച്ചുള്ള വിലയുണ്ട് കേട്ടോ. ഓരോ ബിസ്ക്കറ്റിനും 8 rupees അടുത്ത് വരുമല്ലോ. പക്ഷെ ഒന്ന് തുറന്ന സ്മെല്ല് അടിക്കുമ്പോ തന്നെ ഇതിന് ഇത്രയും ഡിമാൻഡ് വരാനുള്ള കാര്യം മനസ്സിലായി. കഴിച്ചു നോക്കുമ്പോഴാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ സ്വീറ്റ്. ശരിക്കും ഇതിനെ ബിസ്ക്കറ്റിനെ വിളിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു കുക്കീനെ വിളിക്കുന്നതായിരിക്കും നല്ലത്. കൂടുതൽ ചായയിലും നമുക്ക് കഴിക്കാനാണ് ഇഷ്ടപ്പെട്ട വെറുതെ കഴിക്കുന്നേക്കാളും. ഒരു ഇച്ചിരിയോടെ സ്വീറ്റ്നെസ്സും പിന്നെ ചെറുതായിട്ട് ആ ടെക്സ്ചറിൽ വരുന്ന ഡിഫറൻസും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇങ്ങോട്ട് മടിച്ചില്ല, ലോട്ടസിന്റെ രണ്ടാമത്തെ പ്രൊഡക്റ്റിലേക്ക്. ഇത് മറ്റൊന്നല്ല, ലോട്ടസ് ബിസ്കോഫ് ആൻഡ് ഗോ. ഞാൻ പ്രതീക്ഷിച്ച മിക്കവാറും ഇതിനകത്ത് ബിസ്ക്കറ്റ് വേഫേഴ്സ് ആയിരിക്കും ബിസ്കോഫ് വെച്ച് ഉണ്ടാക്കിയേക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, എന്നിട്ട് ഈ ബിസ്ക്കറ്റ് സ്റ്റിക്സ് ഒക്കെ നോർമൽ ആയിരുന്നു. ആ ഡിപ്പാണ് ബിസ്കോഫിന്റെ ഫ്ലേവറിംഗ്. കഴിച്ചു നോക്കുമ്പോൾ നമ്മുടെ ബിസ്ക്കറ്റിന്റെ അത്രയും സ്ട്രോങ് ഫ്ലേവറിംഗ് ഡിപ്പിന് ഉണ്ടായില്ല. പക്ഷെ എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റും പിന്നെ സ്റ്റിക്സിന്റെ ക്രിസ്പിനെസ് ആണ് നല്ല അഡിക്റ്റീവ്. ഈ പാക്കേജിങ്ങിന്റെ ബാക്കിൽ ലവ് ദ ടേസ്റ്റ് ദ ലുക്ക് ഇൻസൈഡ് എന്ന് പറഞ്ഞൊരു സ്റ്റിക്കർ ഒക്കെ ഉണ്ടായി. ആ ഇൻഗ്രീഡിയൻസിന്റെ ഒക്കെ സ്റ്റിക്കർ അങ്ങ് പറിച്ച് കഴിയുമ്പോൾ ബേസിക്കലി ഇവിടെ സ്പ്രെഡിന്റെ അഡ്വർടൈസ്മെന്റ് ആയിട്ട് കാണും. ഞാൻ മുമ്പ് പറഞ്ഞപ്പോലെ തന്നെ ആ ബിസ്ക്കറ്റ് സ്റ്റിക്സ് ഒക്കെ കഴിച്ചു വേണ്ടി സ്പ്രെഡ് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ ബിസ്കോഫ് സ്പ്രെഡിന്റെ ഒരു ബ്ലോഗ് വേണമെങ്കിൽ ഡെഫിനറ്റ്ലി കമന്റ്സ് പറയണം.